ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന സീബ്ര ഫിഷിന്റെ ജെൻഡർ ഐഡന്റിഫിക്കേഷനും അതിന്റെ ഫുഡും കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതാണ് എൻ്റെ കയ്യിലുള്ള കുറച്ച് പിങ്ക് സീബ്ര. ഈ സീബ്ര ഫിഷിൻ്റെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് 3 to 5 ഇയറാണ്. ആ 5 ഇയറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നാച്ചുറൽ ടോണ്ടിലും മഴയിലൊക്കെ ഇട്ടാലാണ് നമുക്ക് 5 ഇയർ വരെ ലൈഫ് സ്പാൻ കിട്ടുള്ളൂ. ഇനി അക്യൂറേറ്റിലൊക്കെയാണ് ഇപ്പോൾ വളർത്തുന്നതെന്നുണ്ടെങ്കിൽ 3 ഇയർ വരെ കിട്ടും. കമ്മ്യൂണിറ്റി ടാങ്ക് ഇടാൻ പറ്റുന്ന ഒരു ഫിഷാണ്. പിന്നെ നമുക്ക് ഇന്ന് പൈറ്റൻ്റെ കൂടെ ഇടാം, ഫാസ്റ്റ് ഫിഷസിൻ്റെ ഒക്കെ കൂടി ഇടാവുന്നതാണ്. പിന്നെ ഇത് അത്യാവശ്യം നല്ല ഹാർഡ് ഫിഷാണ്. പിന്നെ ഇങ്ങനെ പെട്ടെന്ന് ചത്ത് പോകാൻ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. ബിഗിനേഴ്സിന് പറ്റിയ ഒരു ഇത് തന്നെയാണ്. ബിഗിനേഴ്സിന് ബ്രീഡിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ പറ്റിയ ഒരു ഫിഷ് തന്നെയാണ് ഈ സീബ്രയുടെ ഫിഷ്. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് യെല്ലോ സീബ്ര ഉണ്ട്, അതിനെയും കൂടി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ കയ്യിലുള്ള എല്ലാ സീബ്ര ഫിഷസ്. നിങ്ങൾക്ക് നോക്കി കാണാൻ കഴിയും. ഈ സീബ്ര ഫിഷസിന് പെയർ 20 രൂപ ആ റേറ്റിലൊക്കെ വരുന്നുള്ളൂ. മിക്ക പെറ്റ് ഷോപ്സിലൊക്കെ അവൈലബിൾ ആണ്. ഇതിന് ഗ്രീൻ, പിങ്ക്, യെല്ലോ ഇങ്ങനത്തെ 3 കളറിലാണ് കോമൺ ആയിട്ട് ഇത് കണ്ടുവരുന്നത്. ഇവരിപ്പോൾ നിങ്ങൾ അക്യൂറേറ്റ് ചെയ്യാൻ മേടിക്കുകയാണെങ്കിൽ തന്നെ ഒരു പേരോ രണ്ട് പേരോ അങ്ങനെ മേടിക്കാതെ ഒരു 4 പേരൊക്കെ മേടിക്കുക. ഇവർക്ക് എപ്പോഴും ഗ്രൂപ്പായിട്ട് ഇങ്ങനെ നടക്കാനാണ് ഇഷ്ടം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ അറിയാം അവരെല്ലാവരും ഗ്രൂപ്പായിട്ടാണ് നടക്കുന്നത്. ഇവർക്ക് പ്ലാന്റഡ് ടാങ്ക്സ് ആണ് കൂടുതൽ ഇഷ്ടം. അക്വാറ്റിക് പ്ലാന്റ്സും അതും ഇതൊക്കെ വെച്ചിട്ടുള്ള പ്ലാന്റഡ് ടാങ്കാണ് ഇവർക്ക് ഇഷ്ടം. ഞാനിപ്പോൾ ഇവർക്ക് ഓക്സിജൻ്റെ ഇതൊന്നും കൊടുത്തിട്ടില്ല. ഞാൻ കൊടുക്കാനാണ് വളർത്തുന്നത്. ഇത്ര ഫിഷസൊക്കെ ഈ ഒരു അക്യൂറേറ്റിൽ കൂളായിട്ട് തന്നെ ജീവിച്ച് വയ്ക്കുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു എയർ സ്റ്റോൺ ഇടാവുന്നതാണ്. ഇതിൻ്റെ മെയിലും ഫീമെയിലും ഐഡൻറ്റിഫിക്കേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ മെയിൽ എപ്പോഴും സ്ലിം ആയിരിക്കും. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും ഈ പോകുന്നത് മെയിലാണ്. ഫീമെയിൽ പിന്നെ തടിച്ചാണ് ഇരിക്കുക. മെയിലിനേക്കാളും നല്ല തടി ഉണ്ടാവും. ഈ പോകുന്ന ഒരു ഫീമെയിലാണ്. അതിൻ്റെ വയറ്റിൽ എഗ് ലോഡായിട്ടുള്ളതാണത്. പിന്നെ വേറൊരു വഴി കണ്ടുപിടിക്കാൻ മെയിൻ ഫീമെയിൽ ഐഡൻറ്റിഫൈ ചെയ്യാന്നുള്ളത് കളർ വെച്ചിട്ടാണ്. മെയിലിനായിരിക്കും എപ്പോഴും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളർ. ഫീമെയിലിന് അത്ര കളർ ഉണ്ടാകത്തില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു മെയിലിനെ ഫീമെയിലിനെ പിടിച്ച് കാണിക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്കിത് നോക്കിയാൽ കാണാൻ കഴിയും. ഈ ബൗളി ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത് ഫീമെയിലിനെയാണ്. അതിൻ്റെ വയറ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും അതിൻ്റെ വയറ്റിൽ ഫുള്ള് എഗ്ഗ് ലോഡായിട്ടുണ്ട്. നിങ്ങൾക്കത് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ കഴിയും. വയറിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു കേർവായിട്ട് കാണാം. ഇപ്പം ഇങ്ങനെയാണ് ഫീമെയിലിനെ തിരിച്ചറിയുന്നത്. ഈ ബൗളിൽ നിങ്ങൾ കാണുന്നത് സീബ്ര ഫിഷിൻ്റെ മെയിലുകളെയാണ്. നിങ്ങൾക്ക് രണ്ടിനെയും കമ്പയർ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും മെയില് വളരെ സ്ലിമ്മാണ്, ഫീമെയിലിന് പക്ഷേ ഇച്ചിരി കൂടി തടിയുണ്ട്. പിന്നെ ഇതിന് ഫിൻസും കുറച്ച് കൂടുതലുണ്ട്, കളറും അതെ. ഈ രണ്ട് കാര്യങ്ങളിലൂടെയാണ് നിങ്ങൾക്ക് മെയിലും ഫീമെയിലും അറിയാൻ പറ്റുന്നത്. പിന്നെ ഇതിൻ്റെ ഫീഡിംഗ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ കൊടുക്കുന്നത് ഗ്രോവലും പിന്നെ പെല്ലറ്റ് ഫ്രൂട്ട്സും ആണ്. ഒരു 2 നേരമാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ ലൈഫ് ഫീഡ്സ് ഏതൊക്കെ കൊടുക്കാമെന്ന് വെച്ചാൽ മൊയിന കൊടുക്കാം, പിന്നെ മോസ്കിറ്റോ ലാർവ കൊടുക്കാം, മറ്റ് പിന്നെ ബ്ലഡ് വേംസ് കൊടുക്കാം, അങ്ങനത്തെ കുറച്ച് ഇതൊക്കെ കൊടുക്കാം നിങ്ങൾക്ക്. ഇതിൻ്റെ ബ്രീഡിങ്ങിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് ഒരു പെണ്ണിന്
രണ്ട് ആണെന്നുള്ള റേഷ്യോയിലാണ് ബ്രീഡിങ്ങിന് ഇടുമ്പോൾ ഇടേണ്ടത്. ഇതിൻ്റെ ബ്രീഡിങ്ങിനുള്ള ഒരു വീഡിയോ, ബ്രീഡിങ് മാത്രമുള്ള ഒരു വീഡിയോ ഞാൻ ഇടാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ശരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ പരമാവധി അറിയാവുന്നതാണെങ്കിൽ റിപ്ലൈ തരാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.